നമസ്കാരം. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മെറിഡിയൻ റിസർച്ച് ഫൗണ്ടേഷനിൽ നിന്നും അക്യുപഞ്ചർ ആൻഡ് കപ്പിംഗ് തെറാപ്പി, അക്യുപ്രഷർ, സുജോക്ക്, ബോൺ അലൈൻമെന്റ് തെറാപ്പി എന്നീ വിഷയങ്ങളിൽ ഡിപ്ലോമ കരസ്ഥമാക്കി വിദ്യാർത്ഥികൾ പുറത്തിറങ്ങി. റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ബി കമാൽ പാഷ ബിരുദദാന ചടങ്ങ് നിർവഹിച്ചു. പ്രശസ്ത സിനിമാ സീരിയൽ താരം ദേവി ചന്ദന മുഖ്യാതിഥിയായി. ഒരു മനുഷ്യന്റെ ജീവിതം എന്നത് അവൻ നേടിയ വിദ്യാഭ്യാസമാണ് എന്ന് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ബി കമാൽ പാഷ പറഞ്ഞു. ഓൾട്ടർനേറ്റീവ് ചികിത്സാ രംഗത്ത് അംഗീകൃത സ്ഥാപനമായ ബാക്ക് ടു ബാലൻസിന്റെ അക്കാദമിക് വിഭാഗമായ MRFന്റെ 5ാമത്തെ ബാച്ചിന്റെ ബിരുദദാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലക്ഷദ്വീപിൽ നിന്നുള്ള ഓൾട്ടർനേറ്റീവ് മെഡിസിൻ ചികിത്സകയും ഗവേഷകയുമായ ഡോക്ടർ സെറീന ജാസ്മിൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം ദേവി ചന്ദന മുഖ്യാതിഥിയായിരുന്നു. സൈക്കോളജിസ്റ്റും MRF സ്ഥാപനങ്ങളുടെ സ്ട്രാറ്റജിക് അഡ്വൈസറുമായ ഡോക്ടർ മുഹമ്മദ് റിയാസ്, BSS വക്താവ് VC പീറ്റർ, റെവറൻഡ് ഡോക്ടർ സൈമൺ പീറ്റർ, സിനിമാ താരം യാസർ ലക്ഷദ്വീപ്, എൻഡവർ ഇന്റർനാഷണൽ സ്കൂൾ പ്രിൻസിപ്പൽ മെഹനാസ് അഷ്ഫാഖ് എന്നിവർ പ്രസംഗിച്ചു. ന്യൂസ് ഡെസ്ക് C27.